കഥകളുടെ ചേട്ടാ ചേച്ചിക്ക് കോരിയൊക്കെ എടുക്കുന്നു. അതിലെ കണ്ണും മനസ്സും വയറും നിറഞ്ഞു. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ന്യൂ വീഡിയോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഫുഡ് ബ്ലോഗിന് വേണ്ടിയിട്ടാണ്. അതൊരു സാധാ ഫുഡ് ബ്ലോഗ് അല്ല. നിങ്ങൾ ഓൾറെഡി നമ്മുടെ തമ്പ്നെയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, 50 വർഷമായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൂപ്പ്. അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ബാങ്കോക്കിലെ എക്കാമൈ എന്ന് പറഞ്ഞ സ്ഥലത്തിരിക്കുന്ന ഈ റെസ്റ്റോറൻറ്റിന്റെ പേര് വട്ടാന പാനിഷ് എന്നാണ്. ഇതൊരു തായ് ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഇതേ എൻ്റെ ബാക്കിൽ കാണുന്ന അതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ ഞങ്ങൾ ഞാനേതായാലും അങ്ങോട്ട് പോവാണ്. അതിന് മുമ്പായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. ബാക്കി നമുക്ക് അവിടെ വെച്ച് കാണാം. അപ്പൊ ഞങ്ങൾ ഡോറൊക്കെ ലോക്ക് ചെയ്ത് പയ്യെ ഇറങ്ങുവാണ്. ഞങ്ങൾ ഉച്ചയ്ക്കൊക്കെ ഇറങ്ങണം എന്ന് വിചാരിച്ചാ, പക്ഷേ ഇറങ്ങി വന്നപ്പോൾ ഈവനിങ് ആയി. ഇത് 20th floor. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നൈറ്റൊക്കെ ആയി കഴിഞ്ഞാൽ ഫുൾ ലൈറ്റ്സ് ഒക്കെ ആകുമ്പോൾ നല്ല ഭംഗിയാണ്. ഞാനാണെങ്കിൽ ഈ വ്യൂ എല്ലാം നോക്കി വന്നപ്പോഴത്തേക്കും ലിഫ്റ്റിൻ്റെ ഡോറ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഫ്ലാറ്റിൻ്റെ തന്നെ ക്ലബ് കാറിനാണ് പോകുന്നത്. അത് ഇവിടുത്തെ റെസിഡൻസിന് മാത്രമായിട്ടുള്ളതാണ്. ഒരു 5-10-15 minutes ഈ ക്ലബ് കാർ ഉണ്ടാവും. നമ്മളൊരു കോമൺ പോയിന്റിൽ അവർ കൊണ്ടുവന്നാക്കും. അവിടെ നമുക്ക് ടാക്സിക്കോ അല്ലെങ്കിൽ BTS പോവാം. BTS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൈ ട്രെയിൻ, നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ മോസ്റ്റ്ലി ഇങ്ങനെ തന്നെയാണ് കൂടുതലും പോകുന്നത്. പിന്നെ നമ്മൾ ഇന്ന് പോകുന്നത് ബസ്സിനാണ്. കാരണം അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, നിങ്ങളത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. പിന്നെയാണെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥലം ഇവിടെ നിന്ന് വളരെ അടുത്താണ്. അപ്പോൾ നമുക്ക് ബസ്സിന് പോയി വരാവുന്ന ഡിസ്റ്റൻസും. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ആപ്ലിക്കേഷൻ്റെ പേരാണ് വയാ ബസ്. ഇതിൽ നമുക്ക് പോകേണ്ട പ്ലേസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് ബസ് സ്റ്റോപ്പിൽ നിന്നാണ് കയറേണ്ടതെന്നുള്ളതും ഏത് നമ്പർ ബസ്സിലാണ് കയറേണ്ടതെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് വരും. മാത്രമല്ല നമുക്ക് ബസ്സിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ട്രാക്ക് ചെയ്യാനും പറ്റും. നമുക്ക് പോകേണ്ട സ്ഥലം നമുക്ക് ട്രാക്ക് ചെയ്യാനും പറ്റും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ. ഞങ്ങൾ പയ്യെ ബസ് സ്റ്റോപ്പിലോട്ട് ഇങ്ങനെ നടക്കുക. ഇവിടെ നിന്ന് ഒരു 200 meters ഉള്ളൂ. ഈ ഏരിയയുടെ പേര് ഓണോട്ട് എന്നാണ്. നമ്മൾ നേരത്തെ ആപ്ലിക്കേഷനിൽ കണ്ട പോലെ 23rd ബസ്സിലാണ് നമുക്ക് കയറേണ്ടത്. അപ്പോൾ ദാ വരുന്നതാണ് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് BTS സ്റ്റേഷൻ ഉള്ളത്. പിന്നെ ഈ ബസ് ഇവിടുത്തെ ഏറ്റവും ലോക്കൽ പഴയ ഗവൺമെൻറ് ബസ്സാണ്. ഇത് മാത്രമല്ല കേട്ടോ ഉള്ളത്, ഇവിടെ AC ലോ ഫ്ലോർ ബസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ബസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം മാക്സിമം ഡിസ്റ്റൻസ് ഒന്നും നോക്കില്ല. മിനിമം മാക്സിമം 8 baht. നാട്ടിലൊരു 19 rupees വരും. ഭയങ്കര ഈ ട്രാഫിക്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ BTS തന്നെയാണ്. ഉണ്ണി അവിടെ ഇരിക്കുന്ന ഏതൊരു ചേച്ചിയുടെ ഹെയർ ബാൻഡ് ഇരുന്ന് സൂം ചെയ്യുന്നതാണ് കാണുന്നത്. ബാക്കി കാണാനാണ് ഞങ്ങളുടെ കണ്ടക്ടർ. അപ്പോൾ പയ്യെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ പോവാണ്. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ എങ്ങനെ എത്തിയെന്നുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലാണ്. ഇതൊരു ലോക്കൽ റെസ്റ്റോറൻ്റ് ആണ്. അങ്ങനെ ഭയങ്കര AC, ഭയങ്കര എന്താ പറയുക, ഭയങ്കര സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ല. മെയിനായിട്ട് ഇതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ഹിസ്റ്ററിയും ഒക്കെയാണ് ഇത്രയും ആൾക്കാരെ അട്രാക്ട് ചെയ്യാനുള്ള കാരണം. ഇപ്പൊ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ സീറ്റും ഫില്ലാണ്. ഒരുപാട് അങ്ങനെ സീറ്റിംഗ് കപ്പാസിറ്റി ഒന്നും ഇല്ല, പക്ഷേ ഉള്ള സ്ഥലത്ത് ഫുള്ള് ഫില്ലാണ്. അപ്പൊ ഇതിന്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ എന്റെ നേരെ ബാക്കി കാണുന്ന ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. ഇത് ഇവർ പറയുന്നത് വെച്ചാൽ ഇത് 50 വർഷമായിട്ട് ഈ സൂപ്പ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം ഇവരോട് ചോദിച്ചിട്ട് ഞങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ ബാക്കി നമുക്ക് ഏതായാലും ഈ സൂപ്പ് ടേസ്റ്റ് ചെയ്യണം. അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് വലിയ ഇതിൻ്റെ അത് കടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നത് ബീഫ് സൂപ്പാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ ഇതുപോലെ തന്നെ പോട്ട് ഉണ്ട്, അതിലാണ് ഗോട്ട് സൂപ്പാണ്. ഇത് രണ്ടാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി മെയിനായിട്ട്, ബീഫും ഗോട്ടും. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു പോട്ടാണ് ഇവർ പറയുന്നത് 50 വർഷമായിട്ട് ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 50 years ആവറായി. അപ്പോൾ ആ ടൈമിൽ യൂസ് ചെയ്തിരുന്ന സെയിം പോട്ടാണത്. അപ്പോൾ ഇത് അവർ അന്ന് സ്റ്റാർട്ട് ചെയ്ത സൂപ്പ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അവരത് മാറ്റുന്നില്ല. ഡെയിലി എല്ലാ ദിവസവും ക്ലോസിംഗ് ടൈം ആകുമ്പോൾ അവർ ഈ സൂപ്പ് എടുത്തിട്ട് വേറെ ഒരു ഇതിൽ നിന്ന് ഈ പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു സ്റ്റോറേജിൽ അതിലെ ഇൻഗ്രീഡിയൻസ് മാത്രം അവരൊരു സ്റ്റോറേജിലേക്ക് മാറ്റും. പക്ഷെ അത് അവിടെ വെച്ച് അതും വീണ്ടും ഫാം ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. പക്ഷെ അവർ മാറ്റത്തില്ല. നെക്സ്റ്റ് ഡേ മോർണിംഗ് വീണ്ടും സെയിം പോട്ടിലേക്ക് ആ നമ്മൾ തലേദിവസം എടുത്ത് വെച്ച സാധനം വീണ്ടും ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അതിലേക്ക് അവർ ഇൻഗ്രീഡിയൻസും വാട്ടറും പിന്നെ ബാക്കി മീറ്റും കാര്യങ്ങളെല്ലാം വീണ്ടും ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവർ മാറ്റുന്നില്ല. പക്ഷെ ഇത് ക്ലീൻ ചെയ്യുന്നുണ്ട്, ഡെയിലി പോട്ട് രാത്രി ക്ലീൻ ചെയ്യും. ആ ടൈമിൽ ഇത് മാറ്റി സ്റ്റോർ ചെയ്ത് വീണ്ടും തിളപ്പിച്ചതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കും. മോർണിംഗ് ആകുമ്പം സെയിം ആ മാറ്റി വെച്ച് സെയിം സംഭവം എടുത്ത് വീണ്ടും ഒഴിച്ച് അതിലേക്ക് വീണ്ടും കാര്യങ്ങൾ ഞാൻ ആഡ് ചെയ്ത് കൊണ്ടുവന്നു. ഇവിടെ
ഇതിനു വേണ്ടിയിട്ടുള്ള ബീഫ് ഞാൻ തോന്നുന്നു കട്ട് ചെയ്ത് കട്ടിയതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇവിടെ ഇരുന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു വീട് പോലെയാന്ന് തോന്നുന്നു, വീടും അതിനോട് ഡിഫറെൻ്റായിട്ട് റെസ്റ്റോറൻറ്റും കൂടിയാണെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് ഭയങ്കര സൗകര്യങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, കുറച്ച് കൺജസ്റ്റഡ് ആണ്. ഏതായാലും ഇവിടുത്തെ ടേസ്റ്റ് എങ്ങനെയുണ്ട്, അതിൻ്റെ ഇതെങ്ങനെയുണ്ടെന്ന് കുടിച്ചിട്ട് നമുക്ക് ബാക്കി നമ്പർ സിക്സ് സ്പെഷ്യാലിറ്റി എന്നാണ് ചോദിച്ചത്. അപ്പൊ അവർ പറഞ്ഞത് നമ്പർ സിക്സ് എന്ന് പറഞ്ഞത് അതായത് ലാർജ് സ്മോൾ അല്ലെങ്കിൽ ഒന്നെങ്കിൽ രണ്ട് പോർഷൻ ഉണ്ട്, ലാർജ് ആൻഡ് സ്മോൾ. ഫൈൻ നൂഡിൽ സെർവ്ഡ് വിത്ത് സ്ലൈസ് ബ്രീഫ്. താങ്ക് യു. യെസ് പ്ലീസ്. ഫൈൻ നൂഡിൽ സെർവ്ഡ് വിത്ത് സ്ലൈസ് ബീഫ്, സ്റ്റൂഡ് ബീഫ് ആൻഡ് ബീഫ് ബോൾസ്. അതൊരു അതാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്നാണ് അവർ പറഞ്ഞത്. എന്താ സംഭവം വന്നിട്ട് നമുക്ക് നോക്കാം. പിന്നെ ഒരു ഗോഡ് സൂപ്പും പറഞ്ഞിട്ടുണ്ട്, ഗോഡ് സ്റ്റൂഡ് ഇൻ സെലക്ടഡ് ചൈനീസ് ഹെർബ്സ്. ഇവിടെ ലോങ്കാൻ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് ഉണ്ട്, നമ്മുടെ റംബൂട്ടാൻ ലിച്ചിയൊക്കെ പൊലിപ്പിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ അതിൻ്റെ ജ്യൂസാണ് ഞങ്ങൾ പറഞ്ഞത്. പിന്നെ വേറെ പ്രത്യേകത ഇവിടെ ജ്യൂസ് തരുമ്പോൾ ഇതുണ്ടോ നമ്മുടെ നാട്ടിലേക്ക് സ്റ്റീലിൻ്റെ ഇതൊക്കെ വെള്ളമൊക്കെ എടുക്കാൻ ജീവിക്കുന്ന കൂട്ടി പാത്രം, ഇതിൽ നിറച്ച് ഐസ് ഇട്ടിട്ട് തരും. നമ്മൾ ഇതിൽ ഈ ജ്യൂസ് ഒഴിച്ചിട്ട് വേണം ഇത് കുടിക്കാൻ. അത് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവർക്ക് എന്ത് കുടിക്കണമെങ്കിലും ഇവർക്ക് ഐസ് വേണമല്ലോ. ഇവർ ബിയർ കുടിക്കുന്നവരെ ഐസിൽ ഒഴിച്ചിട്ടാണ് ഇവർ കുടിക്കുന്നത്. ലോങ്കാൻ അടിപൊളി ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റ്, നല്ല മതി. ഈ ഇതാണ്, ഇതാണ് ഫ്രൂട്ട്, ഇതുണ്ടോ ലോങ്കാൻ ഫ്രൂട്ടിൻ്റെ അകത്തെ ഇതാണ്. നമ്മുടെ ആ ഇതൊക്കെ പോലെ ഇരിക്കും റംബൂട്ടാൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്. നമ്മുടെ ഫസ്റ്റ് ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇത് ഗോട്ട് സൂപ്പാണ്, കണ്ടിട്ട് ഗോട്ടിൻ്റെ പല ടൈപ്പുള്ള പീസുകളും കാര്യങ്ങളെല്ലാം എനിക്ക് ഉണ്ട്. ഏതായാലും ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. എനിക്ക് സ്റ്റിക്ക് വെച്ച് കഴിക്കാനൊക്കെ അറിയാമോ? ഇത് ജ്യൂസ് എങ്ങനെയുണ്ട്? സൂപ്പറാണോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? അതിനിടെ ഞാൻ ഓർഡർ കേട്ടോ. ഇവിടെ പക്ഷെ ആട്ടിറച്ചിയൊക്കെ ഭയങ്കര റെയറാണ്, അധികം കിട്ടാനില്ല. നല്ല തിക്കാണ് ഇതിന്റെ സൂപ്പിന്റെ ഗ്രേവി, മീൻസ് സൂപ്പ്. നല്ല ടേസ്റ്റ് ഉണ്ട്, എന്താ പറയുക, നല്ല ഫ്ലേവർ, നല്ല ഇഷ്ടപ്പെട്ടു തുടങ്ങി. ആ സ്റ്റിക്ക് വെച്ചൊന്ന് കഴിച്ചാണെങ്കിൽ സ്റ്റിക്കൊക്കെ എനിക്ക് സിമ്പിൾ. ഇതൊക്കെ എന്ത്, അതായത് നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ കണ്ടാണ് ഇത് കാണിക്കുന്നത്. ചൂടില്ലേ? ചെറിയ ചൂടേ എരിവ് ഇച്ചിരി കുറവർക്കൂടെ എരിവാടിയാണെങ്കിൽ. ഈ സാധനം നമ്മുടെ ഇവിടെ ഏത് റെസ്റ്റോറൻറ്റിൽ പോയാലും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ പത്തല് മുളക് പോലത്തെ ഉണങ്ങി മുളക് ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടാവും. ഇതും കിട്ടുകഴിഞ്ഞാലും നല്ല എരിവ് കിട്ടും. എരിവ് കൂടിപ്പോവോ, പണി പാടുവോ? കഴിച്ചോ? കേട്ടത് ശരിക്കും എടുത്ത് കോരി കുടിക്കുക, എന്നാലും അറിയാൻ പറ്റുള്ളൂ. ആ കഷ്ണമൊക്കെ കുടിയും കഴിക്കും. കാര്യമായിട്ട് പറയാം, മുഖത്തെ എക്സ്പ്രഷനെ കണ്ടിട്ട് അത്രയ്ക്കും ഇഷ്ടപ്പെട്ട പോലെ ഇല്ലല്ലോ. രണ്ടേ കൊണ്ടല്ലോ, ഒരു കൈ ഉണ്ട്. അങ്ങനെയല്ല, ഒരു കൈ പിടി എടുക്ക. അങ്ങനെയല്ല എടുക്കണ്ടത്. ഇന്ന് ടാസ്ക് ആണ്, ഇന്നത്തെ ചലഞ്ച് ആണ്. ഓ ഓ വരട്ടെ, വയോ എത്ര ഉണ്ടാവും? സക്സസ്. ഇതാണ് നമ്മൾ ആദ്യം കാണിച്ച ആ വലിയ പോട്ടില് വർഷങ്ങളായിട്ട് ഇവര്, അതായത് ഈ ഇതിൽ യൂസ് ചെയ്തേക്കുന്ന സൂപ്പാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പറയുകയാണ്. അതിലേക്ക് ഇവർ ആഡ് ചെയ്തേക്കുന്നത് ഇതും ബീഫ് ബോൾസ് ആണ്. പിന്നെ ഇത് ഫൈൻ നൂഡിൽസ്, ഗ്ലാസ് നൂഡിൽസ് അല്ല, ഫ്ലാറ്റ് നൂഡിൽസ് പോലത്തെ നൂഡിൽസ് ഉണ്ട്. പിന്നെ സ്ലൈസ്ഡ്
ബീഫ് ഉണ്ട്, സ്റ്റ്യൂ ചെയ്ത ബീഫ് ഉണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു എന്താ പറഞ്ഞ ഹെവി ഐറ്റംസ് ആയിട്ടാണ്. ഇത് ഓർമ്മ ഫുള്ള് കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് നന്നായിട്ട് വയറ് നിറയാനുള്ള ഐറ്റം ഉണ്ട്. അതായത് ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ എങ്ങനെയുണ്ട് ഞാൻ പറയുന്നുണ്ട്. സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അവിടെ ആ ചേട്ടൻ ആ ചേച്ചിക്ക് കോരി കൊടുക്കുന്നു സ്നേഹമുള്ള ചേട്ടൻ ചേച്ചി. അത് കുറച്ച് ക്വാരി തരട്ടെ. ഞാൻ കാലിയാക്കിട്ടോ. അടിപൊളി സാധനം. കണ്ണീരൊക്കെ വെള്ളം വരുന്നുണ്ടല്ലോ. അത് ഇച്ചിരി എരിവ് ഞാൻ ഇട്ട് ലേശം കൂടി പോയത്. കണ്ണും മനസ്സും വയറും നിറഞ്ഞു. നമ്മള് കാലിയാക്കി, അതും കാലിയാക്കി. അടിപൊളിയായിരുന്നു. കുറച്ച് ഹെവിയാണ് അത്. നമ്മൾ ഓർമ്മ ഇത് ലാർജ് പോർഷൻ മേടിച്ചു. ഇത് ഇച്ചിരി സ്മോള് മതിയായിരുന്നു. അതായത് ഇവരുടെ പേരൻസിന്റെ പേരൻസ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സെയിം സൂപ്പ് സെയിം പാത്രത്തിൽ അന്നേ തിളച്ചുകൊണ്ടിരുന്നത് ഇവര് കണ്ടിന്യൂ ചെയ്ത് തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇവർ പറയുന്നത്, ഇവരുടെ മെയിൻ മാർക്കറ്റിംഗ് പോയിന്റ് അത് തന്നെയാണ്. ആ ഒരു ഇതുള്ളതുകൊണ്ട് തന്നെ ആൾക്കാർ കേൾക്കുമ്പോഴും ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര അട്രാക്ഷൻ തോന്നുന്നു. അങ്ങനെ ഒരു സിംബോൾ ഉണ്ട്. എന്താ എന്തൊക്കെയായാലും വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അത് എന്താ പറയുക, ശരിക്കും ഒരു തായ് ഒത്തന്റിക് റെസ്റ്റോറന്റിന്റെ ഒരു ഫീല് ഉണ്ട്. ഫീലുണ്ടെന്നല്ല, ശരിക്കും ഒത്തന്റിക് ഒരു ഒത്തന്റിക് റെസ്റ്റോറന്റ് തന്നെയാണ്. ഭയങ്കര ആംബിയൻസോ ഭയങ്കര എന്താണ് അടിപൊളി ചെയറോ ടേബിളുകളോ എ സിയോ കാര്യങ്ങളോ ഒന്നുമില്ല. റോഡിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ ഓപ്പൺ ആയിട്ട് ഒരു പക്കാ ശരിക്കും ലോക്കൽ തായ് റെസ്റ്റോറൻറ്റ്സ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്. ഇതിന്റെ ബാക്കിൽ മിക്കവാറും ഇവരുടെ വീട് ഇതിന്റെ ബാക്കിൽ തന്നെയായിരിക്കും. കാരണം ഇവിടുത്തെ മിക്ക റെസ്റ്റോറൻറ്റ് ഇതുപോലത്തെ ലോക്കൽ റെസ്റ്റോറൻസ് അങ്ങനെയാണ്. ബാക്കിൽ വീട് കാണുമ്പോൾ അതിന്റെ ഫ്രണ്ടിലായിരിക്കും റെസ്റ്റോറൻറ്. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, ഹെവി ഐറ്റമാണ്. ട്രൈ ചെയ്യേണ്ട സംഭവം തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഇതിന്റെ ബാക്കിൽ ഉള്ളത് കൊണ്ട് അത് വേറെ ഒരു സ്പെഷ്യാലിറ്റി. ഞങ്ങളപ്പോ കഴിച്ചിട്ട് ഇറങ്ങി. കൊള്ളാം, സംഭവം വെറൈറ്റിയാണ്, അടിപൊളിയായിരുന്നു. ഏതാ ഇഷ്ടപ്പെട്ട കൂടുതൽ? എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. എന്നാലും അതിന് കുറച്ചുകൂടെ ഫ്ലേവർ കൂടുതലായിരുന്നു. കുറച്ചുകൂടെ നല്ലത് തോന്നുന്നു. രണ്ടും അടിപൊളിയായിരുന്നു കേട്ടോ. മറ്റേ ബീഫ് കുറച്ചും കൂടെ തിക്കാണ്. റേറ്റ് നമ്മൾ ഇതെല്ലാം കൂടെ വാങ്ങി, രണ്ട് സൂപ്പ് രണ്ട് ജ്യൂസ് എല്ലാം അവിടെ 330 ബാറ്റാണ് ആയത്. അത് അത്ര കൂടുതലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഇപ്പൊ സാധാ ഒരു റെസ്റ്റോറന്റ് പോയാലും ഇവിടെ ഒരു മട്ടയും ഫുഡ് രണ്ടേരും ഫുഡ് കഴിക്കുന്നതിന് ഏകദേശം ആ റേഞ്ചൊക്കെ ആവും. ഒരു പിന്നെ പറയാനുള്ള ഇവരുടെ മെയിൻ ഒരു അട്രാക്ടിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ 50 ആയിട്ട് ബോയിൽ ചെയ്യുന്ന സൂപ്പ്, അതാണ് ഇവരുടെ മെയിൻ അട്രാക്ടിങ് പോയിന്റ്. അത് അവർ കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇപ്പം നമ്മളിപ്പോൾ കണ്ട ആ ഫോട്ടോ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ, അത് നൈറ്റ് ആകുമ്പോഴേക്കും ഇവർ വേറെ സ്റ്റോറേജിലേക്ക് മാറ്റും ഈ സൂപ്പ്. അതും നൈറ്റ് ഫുള്ള് അത് വാം ആയിക്കൊണ്ട് തന്നെ ഇരിക്കുമായിരിക്കും. ഇവർ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ വേറൊരു സ്റ്റോറിലേക്ക് ആയിരിക്കും അവർ മാറ്റുന്നത്. അപ്പം നൈറ്റ് ഈ ഫോട്ടോ ക്ലീൻ ചെയ്യും, എന്നിട്ട് മോർണിംഗ് വീണ്ടും ആ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന സൂപ്പ് വീണ്ടും ഈ സെയിം പോട്ടിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് പിന്നെ ഇൻഗ്രീഡിയൻസ് വാട്ടർ ബീഫ് എന്താണെന്ന് വെച്ചാൽ അത് ആഡ് ചെയ്തിട്ട് അത് കണ്ടിന്യൂ ചെയ്തു. അപ്പൊ ഡെയിലി അവർ 50 ഈ സെയിം ഒരു പ്രോസസ് ആണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ പറയുന്നത് 50 തിളച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പ് എന്നുള്ളൊരു പോയിന്റ്. അത് ശരിക്കും ഒരു അട്രാക്ടിങ് പോയിന്റ് ആണ്. അത് ഇവർ നന്നായിട്ട് അത് മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്. അതൊരു എന്താ പറയണേ, നമ്മളെല്ലാം കണ്ട് പഠിക്കേണ്ട ഒരു സംഭവമാണ്. എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, അങ്ങനെ ഒരു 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 സ്പെഷ്യാലിറ്റിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ളത് ശരിക്കും നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു സംഭവമാണ്. തായ് ഓതന്റിക് റെസ്റ്റോറൻറ്റ് എങ്ങനെയാണ്, തായ് ഓതന്റിക് ഫുഡ് എങ്ങനെയാണ്. ഇപ്പൊ ഇവിടെ സൂപ്പ് മാത്രമല്ല, വേറെയും പല ടൈപ്പ് തായ് ഫുഡ് ഇവിടെ കിട്ടും. അപ്പൊ അതൊക്കെ
ടേസ്റ്റ് ചെയ്യണം, ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ എന്തായാലും ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കണ്ടൻസ്, വെറൈറ്റി ഫുഡ് ബ്ലോഗ്, അല്ലാത്ത ട്രാവൽ ബ്ലോഗ് എല്ലാം ആയിട്ട് നമുക്ക് വീണ്ടും വരും. അപ്പം കുറച്ച് സീരിയസ് ആയി പോയല്ലേ, അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട്.